कृष्ण। हरे कृष्णा। प्रणाम कृष्ण जी। प्रणाम। हरे कृष्ण। प्रणाम माताजी। हरे कृष्ण മാതാജി കുറെ നാളായില്ല കണ്ടിട്ട്. പോയിട്ടുണ്ടായി മാതാജി. ഹരേ ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. എല്ലാവർക്കും ഹരേ കൃഷ്ണ. ഓം വിജ്ഞാനതിമിരാന്ധസ്യ നാനാഞ്ജനാശലാകയാ ചക്ഷുരുന്മീലിതം യേന തസ്മൈ ശ്രീ ഗുരവേ നമഃ. ശ്രീചൈതന്യമനോഭീഷ്ടം സ്ഥാപിതം യേന ഭൂതലെ സ്വപതാന്തികം വന്ദേഹം ശ്രീഗുരോ ശ്രീയുതപഥകമലം ശ്രീഗുരുन् വൈഷ്ണവാംശ ശ്രീരൂപം സാഗ്രജാതം സഗണ രഘുനാഥാന്വിതം തം സജീവം സാദ്വൈതം സാവധൂതം പരിജനസഹിതം കൃഷ്ണചൈതന്യദേവം ശ്രീരാധാകൃഷ്ണപാദാൻ സഹഗണ ലളിതാ ശ്രീവിശാഖാന്വിതാംശ. നമോ വിഷ്ണുപാദായ കൃഷ്ണപ്രേഷ്ഠായ ഭൂതലേ ശ്രീമതേ ഭക്തിവേദാന്ത സ്വാമിൻ ഇതി നാമിനെ. നമസ്തേ സാരസ്വതേ ദേവേ ഗൗരവാണി പ്രചാരിണേ നിർവിശേഷ ശൂന്യവാദി പാശ്ചാത്യ ദേശതാരിണേ. വാഞ്ചാകൽപതരുഭ്യശ്ച കൃപാ സിന്ധുഭ്യേവ ച പതിതാനാം പാവനേഭ്യോ വൈഷ്ണവേഭ്യോ നമോ നമഃ. ഹേ കൃഷ്ണ കരുണാ സിന്ധോ ദീനബന്ധോ ജഗത്പദേ ഗോപേശ ഗോപികാ കാന്ത രാധാകാന്ത നമോസ്തുതേ. തപ്ത കാഞ്ചന ഗൗരാംഗീ രാധേ വൃന്ദാവനേശ്വരി ശഭാനുസുതേ ദേവി പ്രണമാമി ഹരിപ്രിയേ. जय श्री कृष्ण चैतन्य प्रभु नित्यानंद श्री अद्वैत गदाधर श्रीवासादि गौर भक्त वृंदा. हरे कृष्णा कृष्ण कृष्ण हरे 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 राम രാമ രാമ ഹരേ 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 കൃഷ്ണ. ശ്രീ രാധാ ഗോവിന്ദ് മന്ദിർ ഇസ്കോൺ മാംഗ്ലൂരിന്റെ ഷോർട്ട് ഭാഗവതം ക്ലാസ്സിലേക്ക് എല്ലാ ഭക്തന്മാർക്കും സ്വാഗതം. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. നിഗമകൽപതരോർഗളിതം ഫലം ശുഗമുഖാദമൃതദ്രവ സംയുതം പിബത ഭാഗവതം രസമാലയം മുഹുരഹോ രസികാ ഭുവി ഭാവുകാഃ. നാരായണം നമസ്കൃത്യ നരം ചൈവ നരോത്തമം ദേവീം സരസ്വതീം വ്യാസം തതോ ജയമുദീരയേത്. നഷ്ടപ്രായേഷു ഭദ്രേഷു നിത്യം ഭാഗവത സേവയാ ഭഗവതി ഉത്തമ ശ്ലോകേ ഭക്തിർഭവതി നൈഷ്ഠികിം. കൃഷ്ണായ വാസുദേവായ ദേവകീ നന്ദനായ ച നന്ദഗോപകുമാരായ ഗോവിന്ദായ നമോ നമഃ. ഹരേ കൃഷ്ണ. മദേകബന്ധോ മത്സംഗിൻ മദ്ഗുരോ മന്മഹാദന മന്നിഷ്ടാരക മദ്ഭാഗ്യ മദാനന്ദ നമോസ്തേ. ഗ്രന്ഥ ശ്രീമദ് ഭാഗവതം കി ജയ്. ശ്രീല പ്രഭുപാദ് കി ജയ്. ശ്രീമദ് ഭാഗവതം സ്കന്ധം 2 അധ്യായം 1 ഭഗവത് സാക്ഷാത്കാരത്തിലേക്കുള്ള ആദ്യ പടി. ശ്ലോകം 13 അല്ലേ മാതാജി എടുക്കേണ്ടത്? 13 ആണ് മാതാജി. മാതാജി 13. ശ്ലോകം 13. നമോ ഭഗവതേ വാസുദേവായ. ഗഡ്വാംഗോ നാമ രാജർഷിഃ നാനത്വേ യത്താം ഇഹായുഷഃ മുഹൂർത്താത് സർവമുത്സൃജ്യ ഗതവാനഭയം ഹരിം. ഹരേ കൃഷ്ണ. എല്ലാവർക്കും ചൊല്ലാം. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഗഡ്വാംഗോ നാമ രാജർഷിർനാനത്വേ യത്താം ഇഹായുസഃ. ഖഡ്വാംഗോ നാമ രാജർഷിർനാനത്വേ യത്താം ഇഹായുഷഃ. മുഹൂർത്താത് സർവമുത്സൃജ്യ ഗതവാനഭയം ഹരിം. ഹരേ കൃഷ്ണ. ഗഡ്വാംഗ രാജാവ് ഗഡ്വാംഗൻ. നാമം രാജർഷി നാത്വ അറിഞ്ഞിട്ട് ഇയത്താം കാലദൈർഘ്യം ആയുസ് ഇഹ ഈ ലോകത്ത് ആയുഷ ഒരാളുടെ ജീവിതത്തിന്റെ മുഹൂർത്താത് ഒരു നിമിഷത്തിനുള്ളിൽ സർവം എല്ലാം ഉത്സൃജ്യ മാറ്റിവെച്ചിട്ട് ഗതവാൻ അനുഭവിച്ചു അഭയം പൂർണ്ണ സുരക്ഷിതത്വം ഹരിം പരമദിവ്യോത്തമ പുരുഷൻ ഹരി. വർത്തനം ഭാവർത്തമേസി ഭക്തി വേദാന്ത സ്വാമി പ്രഭാത് കി ജയ്. ഒരു നിമിഷ നേരത്തേക്കുള്ള ആയുസ് മാത്രമേ തനിക്ക് അവശേഷിക്കുന്നുള്ളൂ എന്നറിഞ്ഞ രാജർഷി ഗഡ്വാംഗൻ തൽക്ഷണം എല്ലാ ഭൗതിക പ്രവർത്തനങ്ങളിൽ നിന്നും സ്വതന്ത്രനാവുകയും പരമരക്ഷയായ അഥവാ പരമ അഭയസ്ഥാനമായ പരമദിവ്യോത്തമ പുരുഷൻ ഹരിയെ അഭയം പ്രാപിക്കുകയും ചെയ്തു. അപ്പോൾ ഈ ശ്ലോകത്തില്
ശുകദേവ ബ്രഹ്മർഷി പറഞ്ഞു കൊടുക്കുകയാണ് പരീക്ഷിത് മഹാരാജാവിനെ അല്ലെ. ഗഡ്വാങ്ക രാജാവിന്റെ ആയുസ്സിലെ ചെറിയ ആയുസ് കൊണ്ട് ഭഗവത് സാക്ഷാത്കാരം സിദ്ധിച്ച രാജാവായിരുന്നു ഗഡ്വാങ്കൻ. അപ്പോ നമ്മളിവിടെ കണ്ടത് എന്താണ്, നമ്മുടെ പരീക്ഷിത് മഹാരാജാവ് ശൃംഗി എന്ന ബ്രാഹ്മണകുമാരനിൽ നിന്ന് ശാപം സ്വീകരിച്ച് അദ്ദേഹം എന്ത് ചെയ്തു? അദ്ദേഹത്തിനെ തിരിച്ചു ശാപിക്കാതെ ആ ശാപം സ്വയമേവ സ്വീകരിച്ചുകൊണ്ട് തന്റെ എല്ലാ ഭൗതികമായ ഐശ്വര്യങ്ങളും ഉപേക്ഷിച്ച് രാജാധികാരം ഒക്കെ മകന് കൊടുത്തുകൊണ്ട് എല്ലാം ഉപേക്ഷിച്ച് എവിടെ വന്നു? ഗംഗാതീരത്ത് അല്ലെങ്കിൽ യമുനാ തീരത്ത് അല്ലെ, രണ്ടും പറയുന്നുണ്ട്. ഗംഗാതീരത്തെന്നും പറയുന്നുണ്ട്. അത് അവിടെ ആ ഒരു സ്ഥലത്ത്, അതായത് ഹസ്തിനപുരയുടെ അടുത്ത് കൂടെ ഒഴുകുന്നത് ഗംഗയല്ല യമുനയാണെന്നും പറയുന്നുണ്ട്. അപ്പൊ യമുനാ തീരത്ത് വന്നിരുന്നു. ശരിക്കും പറഞ്ഞാൽ ഒരു ആധ്യാത്മിക ആചാര്യനെയും തേടിപ്പോയില്ല ആര്? പരീക്ഷിത് മഹാരാജാവ് അല്ലെ. പക്ഷെ ശുഗ ആഗമനം ആണ് കഴിഞ്ഞ അധ്യായം കണ്ടത് അല്ലെ. കഴിഞ്ഞ അധ്യായം, അതായത് കഴിഞ്ഞ കാൻഡോയിൽ, ഫസ്റ്റ് കാൻഡോയിൽ അവസാനത്തെ അധ്യായം ശുഗ ആഗമനം നമ്മൾ കണ്ടു കഴിഞ്ഞു. അപ്പൊ ശുഗദേവ ബ്രഹ്മർഷി ഇങ്ങോട്ട് വരികയാണ്. കൃഷ്ണ ശുഗദേവ ബ്രഹ്മർഷി പരീക്ഷിത് മഹാരാജാവിന്റെ അടുത്തേക്ക് വരികയാണ് ചെയ്തത്, ആധ്യാത്മികമായ ജ്ഞാനം പകർന്നു കൊടുക്കാനായിട്ട്. അതായത് ഒരു ആധ്യാത്മിക ആചാര്യൻ ഇങ്ങോട്ട് വരികയാണ് ഉണ്ടായിട്ടുള്ളത്, അദ്ദേഹം തേടി പോകേണ്ടി വന്നില്ല. അപ്പോൾ നമ്മളെ എങ്ങനെയാണ് യഥാർത്ഥ ആധ്യാത്മിക ആചാര്യനിലേക്ക് നമ്മൾ എത്തിച്ചേരുന്നത്? നമ്മുടെ ഉള്ളിൽ ആ ഒരു ഡിസയർ, അതായത് ഭഗവാനെ കുറിച്ച് യഥാർത്ഥ ആധ്യാത്മിക ആചാര്യനിൽ നിന്നുള്ള ജ്ഞാനം ലഭിക്കണം എന്ന ആഗ്രഹം നമ്മുടെ ഉള്ളിൽ ഉണ്ടാകുമ്പോൾ നമ്മുടെ ഉള്ളിൽ തന്നെയുള്ള ചൈത്യഗുരുവായിട്ടുള്ള ഭഗവാനാണ് നമ്മളെ ആ ആധ്യാത്മിക ആചാര്യനിലേക്ക് എത്തിക്കുന്നത്. അപ്പൊ ആധ്യാത്മിക ആചാര്യൻ ഇവിടെ പരീക്ഷിത് മഹാരാജാവിന്റെ അടുത്തേക്ക് വരികയാണ് ഉണ്ടായത്, ശുകദേവ ബ്രഹ്മർഷിയായിട്ട്. അവിടെ പരീക്ഷിത് മഹാരാജാവ് കുറെ ചോദ്യങ്ങൾ ചോദിക്കുന്നുണ്ട്. ഓർമ്മയുണ്ടോ എല്ലാവർക്കും? എന്തൊക്കെയാണ് ആ ചോദ്യം? ഒരു ചോദ്യം എന്താണ്? മരണമാസന്നമായിട്ടുള്ള ഒരു വ്യക്തി എന്താണ് ചെയ്യേണ്ടത് അല്ലെ? അയാൾക്ക് ശരിയായ പരിപൂർണത എങ്ങനെയാണ് ലഭിക്കുക? അതുപോലെ അദ്ദേഹം ആരെ സ്മരിക്കണം, ആരെ ജപിക്കണം, എന്താണ് ആരാധിക്കണം അല്ലെ? ഇങ്ങനെ ഒരുപാട് ചോദ്യങ്ങള് ശുകദേവ ബ്രഹ്മർഷിയോട് പരീക്ഷിത് മഹാരാജാവ് ചോദിക്കുകയുണ്ടായി. അപ്പൊ അതിനുള്ള ഉത്തരമായിട്ടാണ് ഈ ഒരു കാൻഡോയില്, സെക്കൻഡ് കാൻഡോയില് ശുകദേവ ബ്രഹ്മർഷി ഉത്തരം പറഞ്ഞു തുടങ്ങുന്നത്. അപ്പൊ പറയാണ് ശുകദേവ ബ്രഹ്മർഷി, താങ്കളുടെ ചോദ്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാല് സർവമാന ജനങ്ങൾക്കും ഉന്നതി വരുന്ന ഒരു ചോദ്യമാണ്, എല്ലാവർക്കും അനുയോജ്യമായിട്ടുള്ള ഒരു ചോദ്യം. കാരണം എല്ലാവർക്കും അറിയണം അല്ലെ, ശരിക്കും മരണം നമുക്ക് അടുത്ത് വരുന്ന സമയത്ത് എന്താണ് സംഭവിക്കുക, എന്താണ് നമ്മൾ യഥാർത്ഥത്തിൽ ചെയ്യേണ്ടത്? പേടിച്ച് ഡോക്ടറിന്റെ അടുത്ത് പോവാണോ വേണ്ടത് അല്ലെ? മരണം നിശ്ചയമാണ് എന്ന് ഉറപ്പ് വന്നു കഴിഞ്ഞാൽ എന്താണ് ഒരു വ്യക്തി ചെയ്യേണ്ടത് എന്നുള്ളതാണ് പരീക്ഷിത് മഹാരാജാവിന്റെ ചോദ്യം. അപ്പൊ അതിനുള്ള ഉത്തരമായിട്ടാണ് ശുകദേവ ബ്രഹ്മർഷി ഓരോന്നായിട്ട് പറഞ്ഞു തുടങ്ങുന്നത്. ഇപ്പൊ 7 ദിവസം മാത്രമാണ് പരീക്ഷിത് മഹാരാജാവിനെന്ന് മനസ്സിലാക്കി അദ്ദേഹം ശ്രീമദ് ഭാഗവത പാരായണത്തിന് അല്ലെങ്കിൽ ഭാഗവത ശ്രവണത്തിനായിക്കൊണ്ട് അവിടെ ഇരുന്നിരിക്കുകയാണ്, ഉപവിഷ്ടനായിട്ടാണ് ഉള്ളത്. അങ്ങനെയുള്ള പരീക്ഷിത് മഹാരാജാവിനോട് പറയാണ് ഗഡ്വാങ്ക മഹാരാജാവ്, അദ്ദേഹം ഒരു നിമിഷത്തെ ആയുസ് മാത്രമേ തനിക്ക് അവശേഷിക്കുന്നുള്ളൂ എന്ന് മനസ്സിലാക്കിയിട്ട് നേരെ അദ്ദേഹം എന്താ ചെയ്തത്? തൽക്ഷണം എല്ലാ ഭൗതിക പ്രവർത്തനങ്ങളിൽ നിന്നും സ്വതന്ത്രനാവുകയും പരമ രക്ഷയായ അഥവാ പരമ അഭയസ്ഥാനമായ പരമദിവ്യോത്തമ പുരുഷൻ ഹരിയെ അഭയം പ്രാപിക്കുകയും ചെയ്തു. അപ്പൊ ആ ഭഗവാനെ, എല്ലാറ്റിനും നാഥനായിട്ടുള്ള സർവ്വലോക മഹേശ്വരൻ എന്നാണ് പറയുന്നത് അല്ലെ, ആ പരമദിവ്യോത്തമ പുരുഷനെ ആശ്രയിക്കുക ചെയ്ത് ആ അഭയസ്ഥാനമായിട്ടുള്ള ഭഗവാനെ പ്രാപിക്കുകയാണ് ചെയ്തത്, അഭയം പ്രാപിക്കുകയാണ് ചെയ്തത് എന്ന് പറയുന്നത്. അപ്പോ നമ്മൾ വിചാരിക്കും ഗഡ്വാങ്ക മഹാരാജാവിന് ഒരു നിമിഷം കൊണ്ട് ഇത് സാധിക്കുവാണെങ്കിൽ നമുക്കും ഒക്കെ അങ്ങനെ ചെയ്താൽ പോരെ അല്ലെ മരണം. പക്ഷെ നമുക്ക് ഒരിക്കലും അങ്ങനെ ചെയ്യാൻ പറ്റില്ല അല്ലെ. ഗഡ്വാങ്ക മഹാരാജാവിന് അങ്ങനെ ചെയ്യാൻ സാധിച്ചത് പോലും എന്തുകൊണ്ടാണ്? അദ്ദേഹം ഭക്തിത സേവനം നിരന്തരം ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ടായിരുന്നു. അപ്പോ ആ ഒരു സിറ്റുവേഷൻ, അതായത് ഗഡ്വാങ്ക മഹാരാജാവ് ഇങ്ങനെ ഒരു നിമിഷമാണ് തനിക്ക് ബാക്കിയുള്ളതെന്ന് അറിയുന്ന സിറ്റുവേഷൻ എന്താണെന്ന് വെച്ചാൽ, അദ്ദേഹം സ്വർഗത്തില് ദേവന്മാർക്ക് വേണ്ടിയിട്ട് അസുരന്മാരോട് യുദ്ധത്തിന് പോയി. ആയിരക്കണക്കിന് വർഷങ്ങളോളം അങ്ങനെ യുദ്ധം ചെയ്തു എന്നാണ് പറയുന്നത്. അങ്ങനെ യുദ്ധം ചെയ്ത് അവസാനം ദേവന്മാർ വിജയിച്ചു. അങ്ങനെ വിജയിച്ച സമയത്ത് അദ്ദേഹത്തിന് സ്വർഗത്തില് സുഖിച്ച് ജീവിക്കാനുള്ളൊരു ഇത് കൊടുക്കുകയാണ്, ഒരു സാഹചര്യം. അപ്പൊ അദ്ദേഹം തിരിച്ചു ചോദിക്കുകയാണെങ്കിൽ എനിക്ക് എത്ര സമയമുണ്ടെന്ന്, ആയുസ് എത്ര ബാക്കിയുണ്ടെന്നൊന്ന് പറഞ്ഞു തരാൻ പറ്റുമോ എന്ന് ചോദിച്ചു. അപ്പോഴാണ് പറയുന്നത് ഒരു നിമിഷം മാത്രമേ ബാക്കിയുള്ളൂ. അപ്പൊ ആ ഒരു നിമിഷം സ്വർഗീയ സുഖങ്ങൾ ആസ്വദിക്കാനല്ല അദ്ദേഹം തിരഞ്ഞെടുത്തത്, അദ്ദേഹം ഭക്തിയുത സേവനം ചെയ്ത് ഭഗവത് ധാമത്തിലേക്ക് തിരിച്ചു പോകാനാണ് തിരഞ്ഞെടുത്തത്. അങ്ങനെയാണ് ഉണ്ടായിട്ടുള്ളത്. അപ്പൊ നമുക്ക് നോക്കാം, ശിലപ്രഭാതർ ഡീറ്റെയിൽഡ് ആയിട്ട് പറഞ്ഞു തരും. ഭാവാർത്ഥം എസി ഭക്തി വേദാന്ത സ്വാമി ശിലപ്രഭാത് കിച്ചൻ. ഉത്തരവാദിത്വമുള്ള ഒരു വ്യക്തി മനുഷ്യ ജീവിതത്തിന്റെ പരമവും പ്രധാനവുമായ കർത്തവ്യത്തെക്കുറിച്ച് എപ്പോഴും ബോധവാനായിരിക്കണം. ഭൗതിക ജീവിതത്തിന്റെ അടിയന്തര ആവശ്യങ്ങൾ നിറവേറ്റിയാൽ എല്ലാമായി എന്ന ധാരണ
ഒട്ടും ശരിയല്ല. അടുത്ത ജന്മത്തിൽ ശ്രേഷ്ഠമായ അവസ്ഥ പ്രാപ്യമാകും വിധം സ്വന്തം കർത്തവ്യ നിർവഹണത്തിൽ ഒരുവൻ ജാഗരൂകനായിരിക്കണം. പരമവും പ്രധാനവുമായ ആ കർത്തവ്യ നിർവഹണത്തിന് സ്വയം തയ്യാറാവുകയാണ് മാനവ ജീവിതത്തിന്റെ ലക്ഷ്യം. ഇവിടെ പറഞ്ഞു തരാണ്, നമ്മുടെ യഥാർത്ഥ ഉത്തരവാദിത്തമുള്ള ഒരു വ്യക്തി ശരിക്കും എന്താണ് എന്റെ ജീവിതത്തിൽ ഞാൻ ചെയ്യേണ്ടത് എന്ന കാര്യത്തിൽ നമ്മൾ എപ്പോഴും ബോധവാനായിരിക്കണം. ഭൗതിക ജീവിതത്തിന്റെ ആവശ്യങ്ങളെ കുറിച്ച് മാത്രം ചിന്തിച്ചുകൊണ്ട് അത് നിറവേറ്റി അതെല്ലാം നമ്മൾ ആഗ്രഹിക്കുന്നതൊക്കെ നേടിക്കഴിഞ്ഞാല് നമ്മുടെ ജീവിതത്തിന്റെ പരിപൂർണതയായി എന്ന് വിചാരിക്കുന്നത് മണ്ടത്തരമാണ്. അതൊരിക്കലും ശരിയല്ല എന്നാണ് പറയുന്നത്. അപ്പൊ ആ വ്യക്തിക്ക് എന്തുണ്ടാവും? വീണ്ടും അടുത്ത ജന്മം ഉണ്ടാവും അല്ലെ? അടുത്ത ജന്മത്തിൽ ശ്രേഷ്ഠമായ ഒരു അവസ്ഥ പ്രാപ്യമാവണമെങ്കിൽ നമ്മൾ എന്ത് ചെയ്യണം? യഥാർത്ഥത്തിലുള്ള നമ്മുടെ യഥാർത്ഥ കർത്തവ്യ നിർവഹണം എന്താണെന്ന് അറിഞ്ഞ് അത് പ്രവർത്തിക്കണം അല്ലെ? ഭാഗവതത്തിൽ എന്താ പറയുന്നത്? സവൈ പുംസാം പരോ ധർമ്മോ യഥാ ഭക്തിരതോക്ഷജേ അഹൈതുകി അപ്രതിഹതായ ആത്മാ സുപ്രസീദതി. ഭഗവത് സേവനമാണ് നമ്മുടെ പരമമായ ലക്ഷ്യം അല്ലെ? പക്ഷെ നമ്മൾ ഭഗവാനെ മറന്ന് നമ്മുടെ ലക്ഷ്യം എന്താണെന്ന് മറന്ന് നമ്മൾ ഈ ഒരു ഭൗതിക ലോകത്ത് വന്ന് ഈ സുഖങ്ങളും ഇതൊക്കെ ആസ്വദിക്കലും ഈ അച്ഛനമ്മമാരെ ശുശ്രൂഷിക്കുക അല്ലെ? അവരുടെ സ്നേഹവാത്സല്യങ്ങൾ സ്വീകരിക്കുക, അല്ലെങ്കിൽ തന്റെ ഭാര്യയുടെ അല്ലെങ്കിൽ ഭർത്താവിന്റെ സ്നേഹം സ്വീകരിക്കുക, അവർക്ക് സ്നേഹം കൊടുക്കുക, മക്കളെ സ്നേഹിക്കുക, മക്കളിൽ നിന്ന് സ്നേഹം സ്വീകരിക്കുക, ഈ സുഖഭോഗങ്ങളൊക്കെ ആസ്വദിക്കുക. ഇതാണ് ജീവിതത്തിന്റെ പരിപൂർണത എന്ന് തെറ്റിദ്ധരിച്ചാണ് നമ്മൾ ഇവിടെ ജീവിക്കുന്നത്. അപ്പൊ ഒരു വ്യക്തി ശരിക്കും അന്വേഷിക്കണം എന്താണ് യഥാർത്ഥത്തിലുള്ള ധർമ്മം, നമ്മുടെ പരമമായ ധർമ്മം എന്ന് അന്വേഷിക്കണം. അപ്പോൾ മാത്രമേ തിരിച്ചറിയാൻ പറ്റുള്ളൂ നമുക്ക്. അങ്ങനെയാകുമ്പോൾ നമ്മൾ എന്ത് ചെയ്യണം? പരമവും പ്രധാനവുമായ കർത്തവ്യ നിർവഹണത്തിന് സ്വയം തയ്യാറാവുകയാണ് മാനവ ജീവിതത്തിന്റെ ആദ്യത്തെ ലക്ഷ്യം. ഗഡ്വാങ്ക മഹാരാജാവിനെ ഒരു രാജർഷിയായി ഇതിൽ വിശേഷിപ്പിച്ചിരിക്കുന്നു. എന്തെന്നാൽ രാജ്യഭരണം എന്ന ഭാരിച്ച ഉത്തരവാദിത്വത്തിന് ഉള്ളിലായിരുന്നുവെങ്കിൽ പോലും ജീവിതത്തിന്റെ പരമവും പ്രധാനവുമായ ഈ കർത്തവ്യത്തെ കുറിച്ച് അദ്ദേഹം ഒട്ടും തന്നെ വിസ്മരിച്ചിരുന്നില്ല. അവിടെയാണ് പ്രധാന പോയിന്റ് ഇരിക്കുന്നത് അല്ലെ? അദ്ദേഹം രാജർഷി എന്നാണ് പറയുന്നത്. അദ്ദേഹം രാജാവായിരുന്നെങ്കിലും ഒരു ഋഷിയെ പോലെയാണ് അദ്ദേഹം ജീവിച്ചത്. ഒരിക്കലും തന്റെ കർത്തവ്യം വിസ്മരിച്ചിരുന്നില്ല അദ്ദേഹം. മഹാരാജാവ് യുധിഷ്ഠിരനെയും പരീക്ഷിത് മഹാരാജാവിനെയും പോലെയുള്ള മറ്റു രാജർഷിമാരും അപ്രകാരം തന്നെയായിരുന്നു. താന്താങ്ങളുടേതായ പ്രഥമ കർത്തവ്യം നിർവഹിക്കുന്നതിൽ ജാഗ്രത പുലർത്തിയിരുന്നതിനാൽ അവരെല്ലാവരും തന്നെ മാതൃകാ വ്യക്തികളായിരുന്നു. അപ്പൊ ഈ രാജർഷികൾ എന്ന് പറയുന്ന ആളുകൾ, അത് നമ്മള് ഭഗവത്ഗീതയിലും കേട്ടിട്ടുണ്ട് അല്ലെ? ഈ രാജർഷികളൊക്കെയും എന്താണ്? ശരിയായ രീതിയിൽ താങ്കളുടെ ജീവിതം ജീവിച്ചവരായിരുന്നു. തങ്ങളുടെ കർത്തവ്യം എന്താണെന്ന് മനസ്സിലാക്കി തന്നെയായിരുന്നു അവര് ജീവിച്ചിരുന്നത്. അവരൊക്കെ മാതൃകാ വ്യക്തികളായിരുന്നു എന്ന് പറയുന്നു. അസുരരുമായി യുദ്ധം ചെയ്യുന്നതിന് ദേവന്മാർ ഗഡ്വാങ്ക രാജാവിനെ ഉന്നത ലോകങ്ങളിലേക്ക് ക്ഷണിച്ചിരുന്നു. ഒരു രാജാവ് എന്ന നിലയിൽ ദേവന്മാരുടെ തൃപ്തിക്കൊത്ത വിധം അദ്ദേഹം യുദ്ധം ചെയ്തു. അദ്ദേഹത്തിൽ സന്തുഷ്ടരായ ദേവന്മാർ ഭൗതിക സുഖാസ്വാദനത്തിന് ഉതകുന്ന വരം നൽകാൻ ആഗ്രഹിച്ചു. എന്നാൽ പരമപ്രധാനമായ സ്വന്തം കർത്തവ്യത്തെക്കുറിച്ച് അത്യന്തം ജാഗ്രതയുള്ള മഹാരാജാവ് ഗഡ്വാങ്കൻ അദ്ദേഹത്തിന്റെ ശേഷിക്കുന്ന ജീവിത കാലയളവിനെ കുറിച്ച് ദേവന്മാരോട് ആരാഞ്ഞു. അടുത്ത ജന്മത്തിന് വേണ്ടിയുള്ള സ്വയം തയ്യാറെടുപ്പിനോളം ഉത്കണ്ഠ അദ്ദേഹത്തിനെ ഭൗതിക വരങ്ങൾ സ്വായത്തമാക്കുന്നതിൽ ഇല്ലായിരുന്നു എന്നാണ് ഇതിനർത്ഥം. എത്രയായാലും ഒരു നിമിഷ നേരത്തെ ജീവിതം മാത്രമേ ഇനി ബാക്കിയുള്ളൂ എന്ന് ദേവന്മാരിൽ നിന്നും അന്വേഷിച്ചറിഞ്ഞ മഹാരാജാവ് ഗഡ്വാങ്കൻ ഉന്നത നിലവാരത്തിലുള്ള എല്ലാ ഭൗതിക സുഖങ്ങളാലും സർവദാ സമൃദ്ധമായ സ്വർഗം ഉപേക്ഷിച്ച് തൽക്ഷണം ഭൂമിയിലേക്ക് മടങ്ങുകയും പൂർണ്ണ സുരക്ഷിതവും പരമ ആശ്രയവുമായ പരമ ദിവ്യോത്തമ പുരുഷനിൽ അന്തിമമായ അഭയം നേടി മുക്തി പ്രാപ്തമാക്കുകയും ചെയ്തു. പരമപ്രധാനമായ സ്വന്തം കർത്തവ്യത്തിൽ സദാ ജാഗ്രതയുള്ളവനാകയാൽ രാജർഷിയുടെ ഈ യത്നം ഒരു നിമിഷ നേരത്തേക്കായിരുന്നുവെങ്കിൽ പോലും വിജയകരമായിരുന്നു. ഇപ്രകാരം ശ്രീമദ് ഭാഗവത രൂപത്തിൽ ഭഗവത് മഹാത്മ്യങ്ങൾ ശ്രവിക്കുക എന്ന പരമപ്രധാനമായ കർത്തവ്യ നിർവഹണത്തിന് 7 ദിവസങ്ങൾ മാത്രം അവശേഷിച്ച പരീക്ഷിത് മഹാരാജാവിനെ ശ്രീ ശുകദേവ ഗോസ്വാമി പ്രോത്സാഹിപ്പിച്ചു. ഭഗവത് ഇച്ഛയാൽ പരീക്ഷിത് മഹാരാജാവ് മഹാനായ ശ്രീ ശുകദേവ ഗോസ്വാമിയെ ഉടൻ കണ്ടുമുട്ടി. അദ്ദേഹം നൽകിയ ആത്മീയ വിജയത്തിനുള്ള ഈ മഹത്തായ ധനത്തെക്കുറിച്ച്, ശ്രേഷ്ഠമായ നിധിയെക്കുറിച്ച് ശ്രീമദ് ഭാഗവതത്തിൽ ഭംഗിയായി പ്രതിപാദിച്ചിരിക്കുന്നു. ഗഡ്വാങ്ക മഹാരാജാവിന് ഒരു നിമിഷ നേരം കൊണ്ട് ഭഗവത് പ്രാപ്തി നേടാൻ സാധിച്ചത് അദ്ദേഹം സദാ ഭഗവാന്റെ സംരക്ഷണത്തിലായിരുന്നു അല്ലെ? ഒരിക്കലും ഭഗവാനെ വിസ്മരിച്ച വ്യക്തി ആയിരുന്നില്ല ആര്? ഗഡ്വാങ്ക മഹാരാജാവ്. അതുകൊണ്ട് തന്നെ അദ്ദേഹം ആ യുദ്ധം അവസാനിച്ചു കഴിഞ്ഞപ്പോൾ അദ്ദേഹത്തിന് ദേവന്മാര് സ്വർഗീയ സുഖമാണ് ഓഫർ ചെയ്യാൻ ശ്രമിച്ചത്, അവര് വരമായിട്ട് കൊടുക്കാൻ ഉദ്ദേശിച്ചത്. പക്ഷെ അപ്പോൾ അദ്ദേഹം എന്താ ചെയ്തത്? ഇനി എനിക്ക് എത്ര ആയുസ് ബാക്കിയുണ്ട്, തനിക്ക് ഈ സുഖമാണോ ആസ്വദിക്കേണ്ടത് അതോ ഭഗവാനെ പ്രാപിക്കുകയാണോ വേണ്ടത് എന്നുള്ളത് അദ്ദേഹത്തിന് വ്യക്തമായ ബോധ്യം ഉണ്ടായിരുന്നു.
അതുകൊണ്ടാണ് അദ്ദേഹം ആ തന്റെ ആയുസ് എത്രയാണെന്ന് തിരക്കിയത്. അപ്പൊ തന്നെ ഒരു നിമിഷ നേരമാണ് ബാക്കിയുള്ളത് എന്ന് മനസ്സിലാക്കി വളരെ പെട്ടെന്ന് ഭൂമിയിലേക്ക് വന്നു. ഒരിക്കലും ആ സ്വർഗത്തിൽ ഇരുന്നു കൊണ്ടല്ല ഗഡ്വാങ്ക രാജാവ് ഭഗവാനെ, ആ ഒരു നിമിഷമാണെങ്കിൽ പോലും അദ്ദേഹം നേരെ ഭൂമിയിലേക്ക് വന്നിട്ട് ഈ ഭൂമിയിൽ ഇരുന്നു കൊണ്ടാണ് ഭഗവാനെ ശരണം പ്രാപിച്ചത്, അല്ലെങ്കിൽ ഭഗവാനെ ആശ്രയിച്ചത്, അഭയം പ്രാപിച്ചത് ഈ ഭൂമിയിൽ വന്നിട്ടാണ്. അപ്പൊ ആ ഒരു നിമിഷത്തേക്കാണെങ്കിൽ പോലും ആ ഒരു പ്രയത്നം വിജയകരമായിരുന്നു എന്നാണ് പറയുന്നത്. കാരണം തന്റെ അടുത്ത ജന്മം അത് പ്രിപ്പയർ ചെയ്യേണ്ടത് നമ്മള് ആ ബിഫോർ ഡെത്ത് ആ ഒരു ടൈമാണ് നമ്മൾ നമ്മുടെ നെക്സ്റ്റ് ബർത്ത് പ്രിപ്പയർ ചെയ്യുന്നത്. അപ്പൊ അതിനു വേണ്ടിയിട്ടാണ് അദ്ദേഹം കൂടുതൽ ഇമ്പോർട്ടൻസ് കൊടുത്തത്. അല്ലാതെ ഈ ഒരു ജന്മത്തില് തനിക്ക് കിട്ടാവുന്ന എല്ലാ സുഖ സൗകര്യങ്ങളും മാക്സിമം ആസ്വദിച്ച് ജീവിക്കാനല്ല അദ്ദേഹം ശ്രമിച്ചത്. അതുപോലെ ശ്രീ ശുകദേവ ഗോസ്വാമി പറഞ്ഞു കൊടുക്കാണ്, പരീക്ഷിത് മഹാരാജാവിന് ഒരു നിമിഷ നേരമല്ല കിട്ടിയത്, ഒരാഴ്ചത്തെ സമയം, അല്ലെ, 7 ദിവസത്തെ സമയമാണ് കിട്ടിയത്. ആ 7 ദിവസം ഭഗവാന്റെ കഥകൾ ശ്രവിക്കാൻ, ഭഗവതിച്ഛയാൽ, അതാണ് ഇവിടെ പ്രത്യേകിച്ചും എടുത്തു പറയേണ്ട ഒരു കാര്യം, ഭഗവതിച്ഛയാൽ പരീക്ഷിത് മഹാരാജാവ് മഹാനായ ശ്രീ ശുകദേവ ഗോസ്വാമി ഉടൻ കണ്ടുമുട്ടി. അപ്പോ അദ്ദേഹം ഭഗവാനെ ശരണം പ്രാപിക്കണം, ഭഗവാനെ ആശ്രയിക്കണം, അഭയം പ്രാപിക്കണം എന്ന് ആഗ്രഹിച്ച നിമിഷം തന്നെ അദ്ദേഹത്തിന് ശുകദേവ ബ്രഹ്മർഷി എന്ന ആചാര്യനായിട്ട്, അല്ലെങ്കിൽ ആചാര്യന്റെ രൂപത്തിൽ ഭഗവാൻ തന്നെയാണ് അത് ഏർപ്പാട് ചെയ്യുന്നത്, അല്ലെ, ഭഗവാനാണ് ഒരു ചൈത്യ ഗുരുവായി നമ്മുടെ ഉള്ളിൽ ഇരുന്നു കൊണ്ടും ആധ്യാത്മിക ഗുരുവായി പുറമെ നിന്നും നമ്മളെ ഭഗവാന്റെ ധാമത്തിലേക്ക് കൊണ്ടുപോകുന്നത്. അപ്പോ ഭഗവാന്റെ ഇച്ഛപ്രകാരമാണ് ശുകദേവ ബ്രഹ്മർഷിയെ ഗുരുവായിട്ട് ലഭിക്കുന്നത്. അങ്ങനെ ശ്രീമദ് ഭാഗവത് ശ്രവണം ചെയ്യാനാണ് ശുകദേവ ബ്രഹ്മർഷി അവിടെ എത്തിയിരിക്കുന്നത്. അതായത് പരീക്ഷിത് മഹാരാജാവിന് അവസാനത്തെ 7 ദിവസം കൊണ്ട് ഭാഗവതം പറഞ്ഞു കൊടുക്കുക എന്നുള്ള ഡ്യൂട്ടിയുമായിട്ടാണ് ശുകദേവ ബ്രഹ്മർഷി അവിടെ എത്തിയത്. ഓം നമോ ഭഗവതേ വാസുദേവായ. താവാപ്യേതർഹി കൗരവ്യ സപ്താഹം ജീവിതാവതിഃ ഉപകൽപയ സർവം തത്സർവം താവദ്യത് സാംബരായികം. ഹരികൃഷ്ണ, എല്ലാവർക്കും ചൊല്ലാം. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. തവാപ്യേതർഹി കൗരവ്യ സപ്താഹം ജീവിതാവതിഃ തവാപ്യേതർഹി കൗരവ്യ ഉപകൽപയ തത്സർവം താവദ്യത് സാംബരായികം. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. തവ അങ്ങയുടെ, അഭി ഇതർഹി ആകയാൽ, കൗരവ്യ ഹേ കുരുവംശജ, സപ്താഹം 7 ദിനങ്ങൾ, ജീവിത കാലയളവ്, അവധിഹി പരിധിവരെ, ഉപകൽപ്പയ അവയെ അനുഷ്ഠിക്കുക, തത് സർവം എല്ലാം, താവത് ഉള്ളിടത്തോളം കാലം, യത് ഏതെല്ലാം, സാംബരായികം അടുത്ത ജീവിതത്തിന് വേണ്ടിയുള്ള അനുഷ്ഠാനങ്ങൾ. ഭക്തിവേദാന്ത സംശ്ല പ്രഭാത്. അല്ലയോ പരീക്ഷിത് മഹാരാജാവേ, ഇപ്പോൾ അങ്ങയുടെ ജീവിത ദൈർഘ്യം 7 നാളായി നിശ്ചയിക്കപ്പെട്ടിരിക്കുന്നു. ആകയാൽ ഈ കാലയളവിൽ അങ്ങയുടെ അടുത്ത ജീവിതത്തിന്റെ ശ്രേഷ്ഠമായ ലക്ഷ്യത്തിന് വേണ്ടുന്ന എല്ലാവിധ അനുഷ്ഠാനങ്ങളും നിർവഹിക്കാൻ അങ്ങേക്ക് കഴിയും. അപ്പോ ഇവിടെ പരീക്ഷിത് മഹാരാജാവിനോട് പറയാണ്, ഇനി 7 ദിവസം മാത്രമായിട്ട് താങ്കളുടെ ആയുസ് നിശ്ചയിക്കപ്പെട്ടിരിക്കുന്നു. അപ്പൊ ഈ കാലയളവിനുള്ളില് ഏറ്റവും ശ്രേഷ്ഠമായ ലക്ഷ്യത്തിന് വേണ്ടുന്ന എല്ലാ അനുഷ്ഠാനങ്ങളും നിർവഹിക്കാൻ അങ്ങേക്ക് കഴിയും. പ്രോത്സാഹിപ്പിക്കുകയാണ് ചെയ്യുന്നത്, അല്ലെ, അതാണ് ഒരു ആധ്യാത്മിക ആചാര്യന്റെ ഉത്തരവാദിത്വം, അല്ലെ, തന്റെ ശിഷ്യനെ, തന്നെ ആശ്രയിച്ചിരിക്കുന്ന ശിഷ്യനെ അങ്ങേയറ്റം പ്രോത്സാഹിപ്പിക്കുക, അങ്ങനെ ഭഗവാന്റെ അടുത്തേക്ക് എത്തിക്കാനുള്ള എല്ലാ പരിശ്രമവും ആര് ചെയ്യും? ആധ്യാത്മിക ആചാര്യൻ ചെയ്യും. കാരണം അദ്ദേഹം ഭഗവാന്റെ ഒരു പ്രതിനിധിയാണ് ആധ്യാത്മിക ആചാര്യൻ എന്ന് പറയുന്നത്. അപ്പോ തന്റെ ശിഷ്യനെ പ്രോത്സാഹിപ്പിക്കുകയാണ് ചെയ്യുന്നത്, താങ്കൾക്ക് അതിന് സാധിക്കും. അപ്പൊ ഇവിടെ നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, പരീക്ഷിത് മഹാരാജാവിന് 7 ദിനം അങ്ങനെ കിട്ടിയിട്ടുണ്ട്, അല്ലെ. നമുക്ക് ഈ പറയുന്ന പോലെ ഒരായുസ്, നമ്മുടെ ആയുസ് എത്രയാണെന്ന് നമുക്കറിയില്ല. ചിലപ്പോൾ 7 ദിവസമായിരിക്കാം, ചിലപ്പോൾ 70 ദിവസമായിരിക്കാം, ചിലപ്പോൾ 7 മാസമായിരിക്കാം, 7 വർഷമായിരിക്കാം, അല്ലെ, ചിലപ്പോൾ അതിൽ കൂടുതൽ ഉണ്ടാവാം. അപ്പോൾ നമ്മൾ എന്താ ചെയ്യേണ്ടത്? നമ്മൾ 100% പരീക്ഷിത് മഹാരാജാവിനെ പോലെ എല്ലാ ഭൗതികമായ കാര്യങ്ങളും ഉപേക്ഷിച്ച്, ജലപാനം പോലും ഉപേക്ഷിച്ചല്ല എന്ത് ചെയ്യുന്നത്, ആധ്യാത്മിക കാര്യങ്ങൾ ചെയ്യുന്നത്, അല്ലെ. നമ്മൾ അതൊക്കെ ചെയ്തും കൊണ്ട് സൈമിൾട്ടേനിയസ്ലി നമ്മൾ എന്ത് ചെയ്യുക? ഭഗവാനെ കുറിച്ച് കേൾക്കുക. അപ്പൊ നമ്മളും കൂടെ മനസ്സിലാക്കുക, നമുക്ക് എത്ര ആയുസ് ഉണ്ടെന്ന് അറിയില്ല, പക്ഷെ നമുക്ക് കിട്ടാവുന്ന എല്ലാ സമയവും നമ്മൾ ഭഗവാനെ കുറിച്ച് കേൾക്കാനും ഭഗവാന്റെ സേവനത്തിൽ ഏർപ്പെടാനും നമ്മൾ വിനിയോഗിക്കാൻ വേണ്ടി നമ്മൾ ശ്രദ്ധിക്കാം. പാവർത്തമേസി ഭക്തി വേദാന്ത സംശ്ല പ്രഭാത്. വളരെ ചുരുങ്ങിയ സമയത്തിനുള്ളിൽ അടുത്ത ജീവിതത്തിലേക്ക് സ്വയം തയ്യാറെടുത്ത ഗഡാംഗ മഹാരാജാവിനെ ദൃഷ്ടാന്തമായി എടുത്ത് ഉദ്ധരിച്ച ശേഷം
പരീക്ഷിത് മഹാരാജാവിന് ഇനിയും 7 ദിനങ്ങൾ കൂടി അവശേഷിക്കുന്നതിനാൽ അടുത്ത ജന്മത്തിലേക്ക് സ്വയം സജ്ജനാകാൻ ലഭ്യമായ ജീവിത കാലാവധിയുടെ ആനുകൂല്യം പ്രയോജനപ്പെടുത്തുവാൻ നിഷ്പ്രയാസം കഴിയുമെന്ന് ഉറപ്പായി പറഞ്ഞുകൊണ്ട് ശ്രീ ശുകദേവ ഗോസ്വാമി അദ്ദേഹത്തെ പ്രോത്സാഹിപ്പിച്ചു. അപ്പോ യഡ്വാങ്ക മഹാരാജാവിന് ഒരു നിമിഷം മാത്രമേ കിട്ടിയിട്ടുള്ളൂ. ആ ഒരു നിമിഷം കൊണ്ട് അദ്ദേഹത്തിന് അത് വിജയകരമായിട്ട് ഭഗവദ്ധാമത്തിലേക്ക് പോകാൻ കഴിഞ്ഞിട്ടുണ്ട്. അല്ലെങ്കിൽ ഉത്കൃഷ്ടമായ ഒരു അടുത്ത ജന്മത്തിന് വേണ്ടി അദ്ദേഹത്തിന് പരിശ്രമിക്കാൻ സാധിച്ചിട്ടുണ്ട് എന്ന് കാണിച്ചു കൊടുത്തുകൊണ്ട് പറയാണ്, താങ്കൾക്ക് ഒരു നിമിഷം അല്ല ഉള്ളത്, 7 ദിവസമുണ്ട്. അതുകൊണ്ട് താങ്കൾക്ക് വളരെ മനോഹരമായിട്ട് നെക്സ്റ്റ് ലൈഫ് എങ്ങനെ വേണമെന്ന് പ്രിപ്പയർ ചെയ്യാൻ, അതിനുവേണ്ടി സജ്ജമാവാൻ സാധിക്കും എന്നാണ് പറഞ്ഞുകൊണ്ടാണ് പ്രോത്സാഹിപ്പിച്ചത്. മാത്രവുമല്ല, പരീക്ഷിത് മഹാരാജാവിന്റെ ജീവിതത്തിൽ അവശേഷിക്കുന്ന 7 ദിനങ്ങളിൽ അദ്ദേഹം ഭഗവാന്റെ ശബ്ദ പ്രാതിനിധ്യത്തിന്റെ ആശ്രയമെടുത്ത് സ്വയം മുക്തനാകണമെന്ന് ശ്രീ ശുകദേവ ഗോസ്വാമി അദ്ദേഹത്തെ പരോക്ഷമായി അറിയിക്കുകയും ചെയ്തു. ശ്രീ ശുകദേവ ഗോസ്വാമി പരീക്ഷിത് മഹാരാജാവിനെ കഥനം ചെയ്തതുപോലെയുള്ള ശ്രീമദ് ഭാഗവത ശ്രവണത്തിലൂടെ മാത്രം ഏവർക്കും ഉത്തമമായ അടുത്ത ജീവിതത്തിന് ഉചിതമായി തയ്യാറെടുക്കുന്നതിന് കഴിയും. അനുഷ്ഠാനങ്ങളുടെ നിർവഹണത്തിന് താഴെ പറയുന്ന നിർദ്ദിഷ്ടങ്ങളായ ചില വ്യവസ്ഥകളുണ്ട്. അപ്പോ ഇവിടെ പറയുന്നത് ശ്രവണം. ഇതാണ് നമ്മൾ ഇവിടെ ആര് ചെയ്യുന്നത്? പരീക്ഷിത് മഹാരാജാവ് അല്ലെ. പരീക്ഷിത് മഹാരാജാവ് ശ്രവണം എന്ന ഒറ്റ ഒരു ഭക്തിയുടെ സേവനത്തിലൂടെ ഭഗവദ്ധാമത്തിലേക്ക് തിരിച്ചു പോയിട്ടുള്ള ആളാണ്. അപ്പോ ആ ഒന്നിലൂടെ തന്നെ എന്താണ് നമുക്ക് മുക്തനാവാനും ഭഗവത് സേവനത്തിൽ നിരതനാവാനും തിരിച്ച് അടുത്തൊരു ജന്മം എന്താണ് ആധ്യാത്മികമായ ഒരു ജന്മം ലഭിക്കാനും നമുക്ക് സാധിക്കും എന്ന് ഗ്യാരണ്ടി തരാണ് ഇവിടെ ശുകദേവ ബ്രഹ്മർഷി. ഓം നമോ ഭഗവതേ വാസുദേവായ. അന്ധകാലേതു പുരുഷ ആഗതേഗത സാത്വസഃ ചിന്ത്യാത് അസംഗശസ്ത്രേണ ഗൃഹം ദേഹേനു യേചതം. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. അന്ധകാലേതു പുരുഷ ആഗതേഗത സാത്വസഃ അന്ധകാലേതു ചിന്ത്യാത് അസംഗശസ്ത്രേണ സ്പൃഹം ദേഹേനു യേചതം. ഹരേ കൃഷ്ണ. അന്ധകാലെ ജീവിതാന്ത്യത്തിൽ, തു എന്നാൽ പുരുഷ ഒരു വ്യക്തി, ആഗതേ എത്തിച്ചേർന്ന ശേഷം, ഗതസാത്വസഹ മരണഭയം കൂടാതെ, ചിന്ത്യാത് തീർച്ചയായും വിച്ഛേദിക്കണം, അസംഗ അടുപ്പമില്ലാത്ത അവസ്ഥ, ശസ്ത്രേണ ആയുധത്താൽ, സ്പൃഹാം എല്ലാ ആഗ്രഹങ്ങളും, ദേഹേ താൽക്കാലികമായ ഭൗതിക വാസസ്ഥലത്തെ കുറിച്ചുള്ള കാര്യത്തിൽ ദേഹസംബന്ധമായ സംബന്ധിച്ചിരിക്കുന്ന അവയെല്ലാം ച കൂടി തം അവയെ വർത്തനം ഭാവർത്തമേസി ഭക്തി വേദാന്ത സംശയ പ്രപാദിക്കേ. ജീവിതത്തിന്റെ അന്ത്യഘട്ടത്തിൽ ഒരുവന് മരണത്തെ കൂസാത്ത നിർഭയത്വം ഉണ്ടായിരിക്കണം. മാത്രവുമല്ല, ഭൗതിക ശരീരത്തോടും അതിനെ സംബന്ധിക്കുന്ന സകലത്തിനോടും സമസ്ത ഭൗതിക ആഗ്രഹങ്ങളോടുമുള്ള അഭിനിവേശം ഒരുവൻ നിശ്ചയമായും വിച്ഛേദിക്കണം. ഇക്കാര്യം ഭഗവാൻ ഭഗവത്ഗീതയിലും പറഞ്ഞിട്ടുണ്ടല്ലേ. അശ്വത്ഥം ഏത് അശ്വത്ഥമാണ്? അക്ഷയമാകുന്ന അശ്വത്ഥത്തെ വിരക്തിയാകുന്ന ആയുധം കൊണ്ട് മുറിച്ചു കളയണം എന്ന് പറഞ്ഞു. അത് തന്നെയാണ് ഇവിടെ ശുകദേവ ബ്രഹ്മർഷി പറയുന്നത്. ഒരാള് ജീവിതത്തില് അവസാന കാലം എത്തുമ്പോൾ, അതായത് എപ്പോഴാണ് ഈ അവസാന കാലം? നമുക്ക് ഒരിക്കലും അവസാന കാലം ഇല്ല അല്ലെ. ഇപ്പോഴും നമ്മൾ ഇഷ്ടം പോലെ സമയം ഉണ്ടെന്ന് വിചാരിച്ചാണ് ജീവിക്കുന്നത്. പക്ഷെ അറ്റ്ലീസ്റ്റ് നമുക്ക് മനസ്സിലാക്കാം, നമ്മുടെ റെസ്പോൺസിബിലിറ്റീസ് ഒക്കെ നമ്മൾ തീർത്തു കഴിഞ്ഞാൽ, നമ്മൾ ജീവിതമൊക്കെ ജീവിച്ചു, കുട്ടികളുടെ ഒക്കെ പഠിത്തമൊക്കെ കഴിഞ്ഞു, പിന്നെ നമ്മൾ എന്ത് വിചാരിക്കും? അവരെ കല്യാണം കഴിപ്പിക്കണം, അവർക്ക് കുട്ടികൾ ഉണ്ടാവണം, അവരുടെ കുട്ടികളായിട്ട് ഹാപ്പി ആയിട്ട് ജീവിക്കണം, ഇങ്ങനെയൊക്കെ നമ്മൾ ചിന്തിക്കും അല്ലെ. അതൊന്നും ചെയ്യേണ്ട ആവശ്യമില്ല. അതൊക്കെ വന്നു കഴിഞ്ഞാൽ, സിറ്റുവേഷൻ വരുമ്പോൾ നമുക്കതൊക്കെ ആവും പോലെ ആസ്വദിക്കാം. അതൊന്നും തെറ്റാണെന്നല്ല പറയുന്നത്. പക്ഷെ അതിനൊന്നും വേണ്ടി പ്രതീക്ഷിച്ചിരിക്കാതെ നമ്മൾ എന്ത് ചെയ്യണം? മരണത്തെ മരണത്തോടുള്ള നിർഭയത്വത്തോടു കൂടി നമ്മൾക്ക് അതിനെ ഫേസ് ചെയ്യാനായിട്ട് നമ്മൾ എന്ത് ചെയ്യണം? ഭഗവാന്റെ കാര്യങ്ങൾ, എല്ലാ ഭൗതികമായിട്ടുള്ള ആഗ്രഹങ്ങളിൽ നമ്മൾ മുക്തരാവണം എന്നാണ് പറയുന്നത്. നമ്മൾ ആഗ്രഹിച്ചുകൊണ്ടൊന്നും നേടണമെന്നില്ല. നമുക്ക് എന്തെങ്കിലും ലഭിച്ചാൽ നമ്മളത് റിജക്ട് ചെയ്യണം എന്നല്ല പറയുന്നത്. പക്ഷെ അത് വേണം എന്നുള്ളൊരു ആഗ്രഹം ഉണ്ടല്ലോ നമ്മുടെ, അതിനോട് നമ്മൾ ടാറ്റ പറയണം. ഇനി വേണ്ട, അതൊന്നും ആഗ്രഹിക്കേണ്ട എന്ന് വിചാരിക്കണം. സകലനോടും സമസ്ത ഭൗതിക ആഗ്രഹങ്ങളോടുമുള്ള അഭിനിവേശം ഒരുവൻ നിശ്ചയമായും വിച്ഛേദിക്കണം എന്നാണ് ശുകദേവ ബ്രഹ്മർഷി പറഞ്ഞു കൊടുക്കുന്നത്. അർത്ഥമേസി ഭക്തി വേദാന്ത സംശയ പ്രപാദിക്കേ. വിലപ്പെട്ട മനുഷ്യ ഊർജത്താൽ സൃഷ്ടിക്കപ്പെട്ടതെല്ലാം ഈ ഭൗതിക ലോകത്ത് തന്നെ ഉപേക്ഷിക്കേണ്ടി വരുമെന്നുള്ളത് സുസ്ഥാപിതമായ ഒരു സത്യമാണെങ്കിലും, ഈ ഭൗതിക ലോകത്ത് സ്ഥായിയായ ഒരു അധിവാസം ഉണ്ടാക്കണം എന്ന് മനുഷ്യർ ചിന്തിക്കുന്നു എന്നതാണ് ലജ്ജാവഹമായ ഭൗതികവാദത്തിന്റെ ഘോഷത്വം.
അതായത് നമ്മൾ ഈ ഭൗതിക ലോകത്തുള്ള എല്ലാ സംഗതികളും എന്താണ്, മനുഷ്യനിർമ്മിതമാണ് അല്ലെ? എല്ലാം അതെ. നമ്മളിപ്പോ മൊബൈൽ ആകട്ടെ, TV ആകട്ടെ, അല്ലെ, ഏതൊരു സാധനമാവട്ടെ, എല്ലാം മനുഷ്യരാൽ നിർമ്മിക്കപ്പെട്ടിട്ടുള്ളതാണ് ഇവിടെയുള്ളത്. അതൊക്കെ നമ്മൾ ഇവിടെ ഇട്ടിട്ട് വേണം നമ്മൾ ഈ ശരീരം കൂടെ നമ്മൾ ഇവിടെ ഉപേക്ഷിച്ചിട്ട് വേണം നമ്മൾ ഇവിടുന്ന് പോകാൻ. അപ്പൊ പിന്നെ നമ്മൾ ഇതിനോടുള്ള ആസക്തി ആവശ്യമുണ്ടോ? നമ്മൾ ഇവിടുന്ന് പോകേണ്ടവനാണെന്ന് തിരിച്ചറിഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ എന്ത് ചെയ്യണം? ആ ഒരു പോകാൻ, അതായത് മരണത്തോടൊരു ഭയം ഇല്ലാതെ അതിനെ ഫേസ് ചെയ്യാനുള്ള ഒരു പ്രാക്ടീസാണ് നമ്മൾ ചെയ്യേണ്ടത്. പക്ഷെ ഇതൊക്കെ അറിഞ്ഞാലും നമ്മൾ എന്ത് ചിന്തിക്കുന്നു എന്നാണ് ഇവിടെ പറയുന്നത്? നമ്മൾ ദീർഘകാലം അല്ലെങ്കിൽ മരണമില്ലാതെ ഇവിടെ ജീവിക്കാൻ ആഗ്രഹിക്കുന്നു എന്നതാണ് വളരെ ലജ്ജാവഹമായ ഭൗതികവാദത്തിന്റെ പോഷത്വം എന്നാണ് പറയുന്നത്. മരണാനന്തരം കൂടുതലായി യാതൊന്നും വരാനില്ലെന്നും കുറച്ചു വർഷത്തേക്ക് മാത്രമുള്ള ഈ ജീവിതം തന്നെയാണ് സർവസ്വവുമെന്ന് ആത്മാവിനെ കുറിച്ച് യാതൊരു അറിവുമില്ലാത്ത വിഡ്ഢികളായ രാഷ്ട്രതന്ത്രജ്ഞന്മാർ, തത്വചിന്തകന്മാർ മുതലായവർ ചിന്തിക്കുന്നു. ലോകത്തിൽ വിദ്യാസമ്പന്നരെന്ന് സ്വയം വിശേഷിപ്പിക്കുന്നവരെ പോലും ഈ അല്പജ്ഞാനം നശിപ്പിച്ചുകൊണ്ടിരിക്കുന്നു. മാത്രവുമല്ല, അതിന്റെ ഘോരഫലം അത്യന്തം തീക്ഷ്ണമായി അനുഭവപ്പെട്ടും കൊണ്ടിരിക്കുന്നു. എന്നിട്ടും വിഡ്ഢികളായ ഭൗതികവാദികൾക്ക് അടുത്ത ജന്മത്തെക്കുറിച്ചോ അടുത്ത ജന്മത്തിൽ എന്താണ് സംഭവിക്കാൻ പോകുന്നത് എന്നതിനെ കുറിച്ചോ യാതൊരു ഉത്കണ്ഠയുമില്ല. വെറും ബാഹ്യവസ്ത്രമായി ഈ ശരീരത്തിന്റെ നാശത്തിന് ശേഷവും ജീവസത്തയുടെ വ്യക്തിത്വം നശിക്കുന്നില്ലെന്ന് ഒരുവൻ നിശ്ചയമായും ഗ്രഹിക്കണം. അപ്പോൾ നമ്മൾ ഈ ഒരു ശരീരം മാത്രമാണ് നമ്മൾ എന്ന് കരുതുന്ന ദ സോ കോൾഡ് സയന്റിസ്റ്റ് അല്ലെ, ശാസ്ത്രജ്ഞ, തത്വചിന്തകർ, ഇവരൊക്കെ എന്താ വിചാരിക്കുന്നത്? നമുക്ക് ഈ മരണം വരെയേ ഉള്ളൂ നമ്മുടെ ജീവിതം എന്നാണ് അവർ വിചാരിക്കുന്നതെന്നാണ് ഇവിടെ പറയുന്നത്. അവരാരും ഇനിയൊരു ജന്മം കൂടെ നമുക്ക് ഉണ്ടാകും എന്ന് ചിന്തിക്കുന്നില്ല. അവരതിനെപ്പറ്റി അന്വേഷിക്കുന്നുമില്ല, അറിയാനും ആഗ്രഹിക്കുന്നില്ല. അപ്പൊ അങ്ങനെ എല്ലാവരും മരിച്ചു പോകുന്നത് കാണുന്നുണ്ട്. പക്ഷെ പിന്നീട് അവർക്ക് എന്താ സംഭവിക്കുന്നത് എന്ന് അറിയാൻ അവർക്ക് സാധിക്കുന്നില്ല. അതുകൊണ്ട് അവർ വിചാരിക്കുന്നു മരിച്ചു കഴിഞ്ഞാൽ ഒരു ജീവിതം ഇല്ല എന്ന്. അപ്പൊ അതുകൊണ്ട് തന്നെ അവർ എന്തിൽ ഉത്കണ്ഠാകുലരല്ല. അടുത്തൊരു ജന്മം, ശ്രേഷ്ഠമായ ഒരു ജന്മം ഉണ്ടാവണം എന്ന രീതിയിലുള്ള ഒരു പ്രവർത്തനം അവർ ചെയ്യുന്നില്ല. പക്ഷെ നമ്മള് ഭഗവത്ഗീതയിലൂടെ നമുക്ക് ഭഗവാൻ വ്യക്തമായി പറഞ്ഞു തന്നിട്ടുണ്ടല്ലേ, നമുക്ക് ഒരു ശരീരം ഉപേക്ഷിക്കുന്നത് നമ്മൾ ഏതുപോലെയാണെന്ന് പറയുന്നു? ജീർണിച്ച വസ്ത്രം അല്ലെങ്കിൽ കീറിപ്പോയ ഒരു വസ്ത്രം ഉപേക്ഷിക്കുന്നത് പോലെ മാത്രമേ ആവുന്നുള്ളൂ ഒരു മരണം എന്ന് പറയുന്നത്. ഈ ശരീരത്തിന്റെ നാശത്തിന് ശേഷവും ജീവസത്തയുടെ വ്യക്തിത്വം നശിക്കുന്നില്ല എന്നുള്ളത് ഒരാൾ ശരിയായും മനസ്സിലാക്കണം, ഗ്രഹിക്കണം എന്നാണ് പറയുന്നത്. ഭഗവത്ഗീതയിലെ പ്രാഥമിക നിർദ്ദേശമാണിത്. ഒരുവൻ മുഷിഞ്ഞ വസ്ത്രം മാറുന്നത് പോലെ വ്യക്തിഗത ജീവസത്തയും ശരീരം മാറുന്നു. ഈ ശരീരമാറ്റത്തെ മരണം എന്ന് വിശേഷിപ്പിക്കുന്നു. അപ്പൊ മരണം എന്ന് പറയുന്നത് ഒരു ചേഞ്ച് ഓഫ് ഡ്രസ്സ് പോലെ, ചേഞ്ച് ഓഫ് ബോഡിയാണ് മരണം എന്ന് പറയുന്നത്. ആകയാൽ മരണം എന്നത് വർത്തമാന ശരീരത്തിന്റെ കാലാവധി അവസാനിക്കുമ്പോൾ നടത്തപ്പെടുന്ന ഒരു ശരീരമാറ്റ പ്രക്രിയയാണ്. ബുദ്ധിമാനായ ഒരുവൻ നിശ്ചയമായും ഇതിന് തയ്യാറായിരിക്കുകയും അടുത്ത ജന്മത്തിൽ ശ്രേഷ്ഠമായ ഒരു ശരീരം ലഭിക്കുന്നതിന് യത്നിക്കുകയും വേണം. പരബ്രഹ്മത്തിലേക്ക് അഥവാ ഭഗവത്ധാമത്തിലേക്ക് മടങ്ങിച്ചെല്ലുന്നവർ സ്വായത്തമാക്കുന്ന ആത്മീയ ശരീരമാണ് ശ്രേഷ്ഠമായ ശരീരം. അപ്പൊ ഏത് ശരീരമാണ് ശ്രേഷ്ഠമായത്? ഈ ഭൗതികമായ ശരീരമല്ല ശ്രേഷ്ഠമായത്, ആധ്യാത്മികമായ ശരീരം. അതാണ് ഇവിടെ ഉണ്ടാവുക. ഭഗവാന്റെ അടുത്ത് എത്തുമ്പോൾ നമുക്ക് എല്ലാം അറിയാം അല്ലെ, ഭഗവാൻ എന്താ പറയുന്നത്? മമൈവാംശു ജീവലോകെ ജീവഭൂത സനാതനഃ. ഭഗവാന്റെ ശാശ്വതാംശം. ഭഗവാൻ അതീന്ദ്രിയനാണ്. ആ അതീന്ദ്രിയനായിട്ടുള്ള ഭഗവാന്റെ ശാശ്വതാംശമാണ് നമ്മളൊക്കെയും. നമ്മളൊക്കെയും ഭഗവാനെ പോലെ തന്നെ സനാതനരുമാണ്. പക്ഷെ ഈ ഭൗതിക ശരീരത്തിൽ നമ്മളാരും പെർമനന്റ് അല്ല. ശ്രേഷ്ഠമായ ശരീരം ആധ്യാത്മികമായ ശരീരമാണ്. ഈ സ്കന്ധത്തിലെ 2-ാം അധ്യായത്തിൽ ഈ കാര്യം സവിസ്തരം പ്രതിപാദിക്കപ്പെടും. എന്നാൽ ശരീരമാറ്റത്തെ സംബന്ധിച്ചിടത്തോളം ഒരുവൻ തീർച്ചയായും ഇപ്പോൾ തന്നെ അടുത്ത ജീവിതത്തിന് തയ്യാറെടുത്തിരിക്കണം. വിഡ്ഢികളായ മനുഷ്യർ താൽക്കാലികമായ ജീവിതത്തിന് കൂടുതൽ പ്രാധാന്യം കൽപ്പിച്ചിരിക്കുന്നു. അതിനാൽ മൂഢരായ നേതാക്കൾ ശരീരത്തോടും ശരീരബന്ധങ്ങളോടും നിവേദനം നടത്തുന്നു. ശരീര സംബന്ധമായ ബന്ധങ്ങൾ ഈ ശരീരത്തോട് മാത്രമല്ല, ഭാര്യ, കുട്ടികൾ, കുടുംബാംഗങ്ങൾ, സമൂഹം, രാജ്യം എന്നിങ്ങനെ മറ്റനേകം കാര്യങ്ങളോടൊപ്പം ജീവിതാന്ത്യം വരെ നീണ്ടു നിൽക്കുന്നു. മരണാനന്തരം ഇപ്പോഴത്തെ ശരീരബന്ധങ്ങളെ എല്ലാം ഒരുവൻ വിസ്മരിക്കുന്നു. സെക്കൻഡ് എത്രയുണ്ട് നോക്കട്ടെ. രാത്രിയിൽ ഉറങ്ങുമ്പോൾ ഇതിനോട് സാമ്യമുള്ള ഒരു ചെറിയ അനുഭവം നമുക്കുണ്ടാകുന്നുണ്ട്. കുറച്ചു മണിക്കൂറുകൾ മാത്രം നീണ്ടു നിൽക്കുന്ന ഒരു താത്കാലികമായ അവസ്ഥയാണ് ഉറക്കത്തിലുള്ള ഈ മറവിയെങ്കിലും ഉറങ്ങുന്ന വേളയിൽ ഈ ശരീരത്തെക്കുറിച്ചും ശരീര സംബന്ധമായ ബന്ധങ്ങളെക്കുറിച്ചുമെല്ലാം നാം വിസ്മരിക്കുന്നു. നമ്മുടെ അഭിലാഷം അനുസരിച്ച് പ്രകൃതി നിയമങ്ങൾക്ക് വിധേയമായി ഒരു നിശ്ചിത കാലയളവിലേക്കായി നമുക്ക് സമ്മാനിക്കപ്പെടുന്ന മറ്റൊരു ശാരീരിക ചട്ടക്കൂട്
വികസിപ്പിച്ചെടുക്കുന്നതിന് കുറച്ചു മാസങ്ങൾ ഉറങ്ങുന്നു എന്നതിൽ കവിഞ്ഞ് യാതൊന്നും തന്നെയല്ല മരണം. അപ്പോ ഇത്ര വരെ ഇന്നെടുക്കാം. അതായത് ഈ മരണം എന്ന് പറയുന്നത് എങ്ങനെയാണോ നമ്മൾ രാത്രിയിൽ ഉറങ്ങാൻ കിടക്കുമ്പോ നമ്മളെല്ലാം മറന്നു പോകുന്നുണ്ട് അല്ലെ, നമ്മൾ ഓർക്കാറില്ല നമ്മൾ എവിടെയാ ഉറങ്ങുന്നേന്നോ നമ്മുടെ ശരീരം ഇവിടെ ഉണ്ടോ അല്ലെ, നമ്മൾ മരിച്ചോ ജീവിച്ചോ ഒന്നും നമ്മൾ അറിയാറില്ല. നമ്മുടെ ഭാര്യ കുട്ടികൾ എല്ലാവരും ഓരോരോ മുറികളിലായിരിക്കും ഉറങ്ങുന്നത്, പക്ഷെ ആരും ആരെക്കുറിച്ചും ബോധേടാവാറില്ല. അതുപോലെ എന്താണ്, കുറച്ചധിക സമയം ഉറങ്ങുന്നത് പോലെയാണ് നമ്മുടെ ഈ ശരീരം മാറുന്നത്, അല്ലെങ്കിൽ മരണം എന്ന് പറയുന്ന അവസ്ഥ എന്നാണ് ഇവിടെ കമ്പയർ ചെയ്യുന്നത്. ഹരേ കൃഷ്ണ. വാഞ്ചാകൽപതരൂപ്യശ്ച കൃപാസിന്ധുഭ്യവ ച പതിതാനാം പാവനേഭ്യോ വൈഷ്ണവേഭ്യോ നമോ നമഃ. അനന്തകോടി വൈഷ്ണവൃന്ദി की जय, श्री प्रभुपाद की जय, गुरु महाराज की जय, निताय गौर प्रेमानंदे, हरि हरि बोल. हरे कृष्णा. सर्वं श्री कृष्णार्पणमस्तु. हरे कृष्ण हरे माताजी कृष्ण माताजी. हरे कृष्ण माताजी माताजी. हरे कृष्णा. हरे कृष्ण कृष्ण माताजी. माताजी प्रणाम माताजी.